വോട്ടെണ്ണൽ അതിന്റെ ആദ്യ ഒന്നര മണിക്കൂർ പിന്നിടുമ്പോൾ വരുന്ന വ്യക്തമായ ഫലസൂചനകൾ. ഒന്ന്, വട്ടിയൂർക്കാവിൽ നിന്ന്; രണ്ട്, കോന്നിയിൽ നിന്ന്. വട്ടിയൂർക്കാവിനെ സംബന്ധിച്ച് LDFന്റെ ഒരു രാഷ്ട്രീയ പരീക്ഷണശാലയായിരുന്നു. സാമുദായിക സമവാക്യങ്ങളെ ഒക്കെ കാറ്റിൽ പറത്തിക്കൊണ്ട് അല്ലെങ്കിൽ നിരാകരിച്ചുകൊണ്ട് വട്ടിയൂർക്കാവിൽ അവർ നിർത്തിയ സ്ഥാനാർത്ഥി മേയർ ബ്രോ, മേയർ ചങ്കാണ്, മാസാണ്, പൊളിയാണെന്നൊക്കെയുള്ള ആ പ്രചാരണ തന്ത്രം കൃത്യമായും ഫലം കണ്ടിരിക്കുന്നു എന്ന സൂചനകൾ നമുക്ക് ആദ്യ ഒന്നര മണിക്കൂർ പിന്നിടുമ്പോൾ വരുന്നു. 2582 വോട്ടുകളുടെ ലീഡ് VK പ്രശാന്തിനുണ്ട് എന്നത് വ്യക്തമായ ഒരു ഫലസൂചനയായി നമുക്ക് കാണാൻ കഴിയും. ആദ്യ ഘട്ടം മുതൽ, സർവീസ് പോസ്റ്റൽ വോട്ടുകൾ മുതൽ, VK പ്രശാന്ത് ലീഡ് നിലനിർത്തി. ഈ ഒന്നര മണിക്കൂർ പിന്നിടുമ്പോഴും VK പ്രശാന്ത് ഈ ലീഡ് തുടരുന്നുവെങ്കിൽ അത് വ്യക്തമായ ഫലസൂചന. കഴിഞ്ഞ തെരഞ്ഞെടുപ്പുകളിലൊന്നും മേൽക്കൈ ഉണ്ടാക്കാത്ത ഇടങ്ങളിൽ, പഞ്ചായത്തുകളിൽ, വാർഡുകളിൽ, വ്യക്തമായ കോർപ്പറേഷൻ വാർഡുകളിൽ വ്യക്തമായ ഭൂരിപക്ഷം നേടിക്കൊണ്ടാണ് VK പ്രശാന്ത് ഇപ്പോൾ. ഏറ്റവും ഒടുവിൽ നാലാഞ്ചിറയും പേരൂർക്കടയും കുടപ്പനക്കൊന്നും എണ്ണി തീരുമ്പോൾ പോലും VK പ്രശാന്തിന് ഒന്നും സംഭവിക്കുന്നില്ല. അതുകൊണ്ട് തന്നെ ആ ട്രെൻഡ്, അത് വ്യക്തമായ ഒരു തരംഗമാണ്. VK പ്രശാന്തിന് അനുകൂലമായ ഒരു തരംഗം വട്ടിയൂർക്കാവിൽ അലയടിച്ചു എന്ന് വ്യക്തമായും പറയാവുന്ന സാഹചര്യം. 2552 വോട്ടുകൾക്ക് മേയർ VK പ്രശാന്ത് വട്ടിയൂർക്കാവിൽ മുന്നിട്ട് നിൽക്കുന്നു. ആദ്യ മിനിറ്റ് മുതൽ ഒന്നര മണിക്കൂർ പിന്നിടുന്ന ഈ ഘട്ടം വരെയും വ്യക്തമായ മുൻതൂക്കം. VK പ്രശാന്ത് 38 വയസ്സിൽ കന്നി അംഗത്തിൽ കേരളത്തിന്റെ നിയമസഭയിലേക്ക് എത്താനുള്ള സാധ്യത, അത് ഏതാണ്ട് 99% ആ സാധ്യതയിലേക്ക് എത്തുന്നു ഈ ഘട്ടത്തിൽ എന്ന് ഉറപ്പിച്ചു പറയാം. കോന്നിയിലേക്ക് വരുമ്പോൾ കോന്നിയിൽ ഒരു അട്ടിമറി സാധ്യത. 23 വർഷത്തെ UDFന്റെ അശ്വമേധത്തിന് ഇതാ ഇവിടെ തടയിടുകയാണ് KU ജനീഷ് കുമാർ എന്ന യുവത്വത്തിന്റെ പ്രതീകം. 2347 വോട്ടായി ജനീഷ് കുമാറിന്റെ ഭൂരിപക്ഷം. ജനീഷ് കുമാറിന്റെ ലീഡ് ഇപ്പോൾ ഉയർന്നിരിക്കുന്നു. അതും വ്യക്തമായ ഒരു ഫലസൂചനയായി നമുക്ക് കാണേണ്ടി വരുന്നു. കോന്നിയിൽ ഒരു അട്ടിമറി, കാൽ നൂറ്റാണ്ടിനു ശേഷം കോന്നിയിൽ ഒരു അട്ടിമറി. അരനൂറ്റാണ്ടിനു ശേഷം പാലായിൽ സംഭവിച്ച അട്ടിമറി പോലെ കാൽ നൂറ്റാണ്ടിന് ശേഷം കോന്നിയിൽ ഒരു അട്ടിമറി സംഭവിക്കുന്നു എന്ന് കാണേണ്ടി വരുന്നു. KU ജനീഷ് കുമാർ 2347 വോട്ടുകൾക്ക് ആദ്യ ഒന്നര മണിക്കൂർ പിന്നിടുമ്പോൾ മുന്നിട്ട് നിൽക്കുന്നു എന്ന വാർത്ത. അരൂരിൽ നിന്നാണ്, അരൂരാണ് ഒരുപക്ഷെ രാഷ്ട്രീയ കേരളത്തിന്റെ മറ്റൊരു ശ്രദ്ധാകേന്ദ്രമാകുന്ന മണ്ഡലം. ഷാനിമോൾ ഉസ്മാൻ 963 വോട്ടുകൾക്കാണ് ഇപ്പോൾ മുന്നിട്ട് നിൽക്കുന്നത്. ഒരുപക്ഷെ അവിടെ ആദ്യഘട്ടം മുതൽ ലീഡുകൾ മാറി മറിഞ്ഞിരുന്നു. ആദ്യഘട്ടത്തിൽ ഇടയ്ക്ക് മനു സി പുളിക്കൽ മുന്നിൽ നിന്നിരുന്നു. പക്ഷെ ഇപ്പോൾ ഷാനിമോൾ ഉസ്മാൻ 963 വോട്ടുകൾക്ക് മുൻപിൽ വരുമ്പോൾ അവിടെ ഒരു ഫോട്ടോ ഫിനിഷിനുള്ള സാധ്യത തെളിയുകയാണ്. എറണാകുളത്ത് വലിയ അത്ഭുതങ്ങൾ സംഭവിക്കുന്നില്ല. ആദ്യഘട്ടത്തിൽ പോസ്റ്റൽ സർവീസ് വോട്ടുകൾ എണ്ണിയപ്പോൾ NDA സ്ഥാനാർത്ഥിയായിരുന്നു മുൻപിൽ. പക്ഷേ ഇപ്പോൾ TJ വിനോദ് UDF സ്ഥാനാർത്ഥി 3004 വോട്ടുകൾക്ക് മുന്നിട്ട് നിൽക്കുന്നു. അവിടെ അട്ടിമറി ഈ ഒരു ഘട്ടത്തിൽ പ്രതീക്ഷിക്കാൻ കഴിയുന്നില്ല. MC കമറുദ്ദീൻ, അതായത് മഞ്ചേശ്വരത്തേക്ക് പോകുമ്പോൾ MC കമറുദ്ദീൻ 3498 വോട്ടുകൾക്ക് മുൻപിൽ നിൽക്കുന്നു. ഒരു ഘട്ടത്തിൽ പോലും MC കമറുദ്ദീനും പിന്നാക്കം പോയില്ല എന്നത് ശ്രദ്ധേയമാണ്. രവീശാന്ദ്രി കുണ്ടാർ NDA സ്ഥാനാർത്ഥി അവിടെ രണ്ടാം സ്ഥാനത്ത് നിൽക്കുന്നു. രവീശാന്ദ്രി കുണ്ടാറിനേക്കാൾ 3498 വോട്ടുകൾക്ക് MC കമറുദ്ദീൻ ഈ ആദ്യ ഒന്നര മണിക്കൂർ പിന്നിടുമ്പോൾ മുന്നിട്ട് നിൽക്കുന്നു എന്നത് വ്യക്തമായ ഫലസൂചനയാണ്. അങ്ങനെയാണെങ്കിൽ വട്ടിയൂർക്കാവിൽ, കോന്നിയിൽ ഈ രണ്ടിടങ്ങളിൽ LDF ജയിക്കാനുള്ള സാധ്യത ഈ ഒന്നര മണിക്കൂർ കഴിയുമ്പോൾ പ്രവചിക്കേണ്ടി വരുന്നു. അരൂരിൽ ഒരു ഫോട്ടോ ഫിനിഷ്, എറണാകുളവും മഞ്ചേശ്വരവും UDFന്. അതാണ് ഈ ഒന്നര മണിക്കൂർ കഴിയുമ്പോഴത്തെ ചിത്രം.